വാഹനങ്ങൾ ആളുകൾക്ക് നേരെ മരങ്ങൾ ഒരു കാര്യമാണ് എന്താണ് അത് ചെയ്യുന്നത് വീണ്ടും അത് പിന്നെയും തരത്തിലും ആനയെ തളയ്ക്കാനാകുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആളുകൾക്ക് വലിയ ആശങ്കയിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളാണ്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു വ്യക്തത ആർക്കും വന്നിട്ടില്ല. ആ കാറ് പൂർണ്ണമായും, അതായത് ആ വീടിൻ്റെ മകനോട് ചേർന്ന് ആ കാറ് ഇന്ത്യ തള്ളി കൊണ്ടുവന്ന് അവിടെ ഇട്ടിപ്പോൾ അത് വീണ്ടും ചവിട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. വീണ്ടും മടക്കിടാൻ ശ്രമിക്കുന്നു. അങ്ങനെ പാപ്പന്മാരും അതുകൊണ്ട് ടാസ്ക് ഫോഴ്സ് ആളുകളും അല്ലാതെ മറ്റു ആർക്കും പക്ഷേ അപ്പുറത്തായിട്ടാണ് പൂർണ്ണമായിട്ട് ഭയങ്കരമായിട്ട് മോശമാണ്. ഭയങ്കര ആശങ്ക ഉയരുന്ന കാണുമ്പോഴുണ്ട്. അതിൻ്റെ പദ്ധതികളൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് കുറവും സംഭവിച്ചിട്ടില്ല. അതിനകത്താണ് പാപ്പാനി ആന നല്ല റോളാണ്. കലിപ്പട്ടാനക്ക് മാത്രം വൈലന്റാണ് ഈ ആന. സമീപത്തുള്ള വാഹനങ്ങൾ ആളുകൾക്ക് നേരെ മരങ്ങൾ ഒരു കാര്യമാണ് എന്താണ് അത് തരത്തിലും ആനയെ തളയ്ക്കാനാകുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ പ്രതിസന്ധിയിലൂടെ പ്രദേശത്തെ ആളുകൾക്ക് വലിയ ആശങ്കയിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളാണ്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു വ്യക്തത ആർക്കും വന്നിട്ടില്ല. ആ കാറ് പൂർണ്ണമായും, അതായത് ആ വീടിൻ്റെ മകനോട് ചേർന്ന് ആ കാറ് ഇന്ത്യ തള്ളി കൊണ്ടുവന്ന് അവിടെ ഇട്ടിപ്പോൾ അത് വീണ്ടും ചവിട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. വീണ്ടും മടക്കിടാൻ ശ്രമിക്കുന്നു. അങ്ങനെ പാപ്പന്മാരും അതോടൊപ്പം ടാസ്ക് ഫോഴ്സ് ആളുകളും അല്ലാതെ മറ്റു ആർക്കും അവരും പോലും ഒക്കെ അപ്പുറത്തായിട്ടാണ് നിൽക്കുന്നത്. പൂർണ്ണമായിട്ട് ഭയങ്കരമായിട്ട് മോശമാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് കാര്യത്തിൽ ഭയങ്കര ആശങ്ക ഉയരുന്ന ഇത് കാണുമ്പോഴുണ്ട്. കാരണം തൊട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പദ്ധതികളൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് കുറവും സംഭവിച്ചിട്ടില്ല. അതിനകത്താണ് പാപ്പാനി പലപ്പോഴും